മഴയും കാറ്റും പുളിങ്ങോം ടൗണിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശം വിതച്ചു. മരങ്ങൾ പൊട്ടിവീണ് നിരവധി വീടുകൾക്ക് കേടുപാടുണ്ടായി. വ്യാപാര സ്ഥാപനത്തിന് മുകളിലും മരം വീണു. മണ്ണും വെള്ളവും ഒഴുകിയെത്തി ഒരു വീടിന്റെ മുന്നിലെ സംരക്ഷണ ഭിത്തി തകർന്നു. നിരവധിയിടത്ത് തേക്ക് മരങ്ങൾ നിലംപൊത്തി. മരം കടപുഴകി വീണ് കപ്പയും ചേമ്പും ചേനയും ഉൾപ്പെടെയുള്ള ഹ്രസ്വകാല വിളകളും നശിച്ചു. പലയിടത്തും വൈദ്യുതി ലൈനുകളിലേക്കും മരങ്ങൾ പൊട്ടിവീണത് വൈദ്യുതി വിതരണത്തെയും ബാധിച്ചു. വയലായിൽ വാഴത്തോട്ടം കാറ്റെടുത്തു. കഴിഞ്ഞ രാത്രി വീശിയടിച്ച ശക്തമായ കാറ്റിലും പേമാരിയിലും പുളിങ്ങോം പ്രദേശത്തും വലിയ തോതിൽ നാശനഷ്ടങ്ങളുണ്ടായി. പുളിങ്ങോം പാലന്തരത്ത് മരം പൊട്ടി വീണ ഇരുനില വീടിൻ്റെ മുകളിലെ ആസ്ബസ്റ്റോസ് ഷീറ്റ് തകർന്നു. ഇതോടെ മുറിയിൽ വെള്ളം നിറഞ്ഞു. വീട്ടുകാരും സമീപവാസികളും ചേർന്ന് മരം മുറിച്ചു നീക്കി ആസ്ബസ്റ്റോസ് നീക്കം ചെയ്തു. ഇതിന് സമീപത്തെ വീടിൻ്റെ ഷെഡിന് മുകളിൽ കവുങ്ങൊടിഞ്ഞു വീണ് ഷെഡിൻ്റെ മേൽക്കൂര തകർന്നു. ഇവിടെ തന്നെ മറ്റൊരു വീടിൻ്റെ മുകളിലേക്കും മരം ഒടിഞ്ഞു വീണു. പുളിങ്ങോം ടൗണിൽ വ്യാപാര സ്ഥാപനത്തിന് മുകളിലും മരം പൊട്ടി വീണു. ടൗണിൽ തന്നെയുള്ള മറ്റൊരു വീടിൻ്റെ മുന്നിലേക്ക് മഴവെള്ളം കുതിച്ചെത്തി മുറ്റത്തിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നു. നിരവധി സ്ഥലങ്ങളിൽ തേക്കുൾപ്പെടെയുള്ള മരം കടപുഴകി നിലംപൊതിച്ചു. വാഴക്കുണ്ടത്ത് തേക്ക് കടപുഴകി വീണ സമീപത്തെ കപ്പത്തോട്ടവും ചേമ്പും ചേനയും ഉൾപ്പെടെയുള്ള വിളകളും നശിച്ചു. വീടുകൾക്കും കൃഷിക്കും നഷ്ടം നേരിട്ട പ്രദേശങ്ങൾ വാർഡ് മെമ്പർ സി ബി എം തോമസ് സന്ദർശിച്ചു. മഴക്കെടുതിയിൽ നഷ്ടം നേരിട്ടവർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന് സി ബി എം തോമസ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ കനത്ത കാറ്റിലും മഴയിലും ചെറുകിട ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പുളിങ്ങോത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. കാർഷിക മേഖലയിലാണെങ്കിലും വാഴ, ചേന, കവുങ്ങ് ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ നിരവധി ആളുകളുടെ ഗണ്യമായ രീതിയിൽ നശിച്ചുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈനുകളിൽ മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധം വരെ താറുമാറായിട്ടുള്ള നിലയിലാണുള്ളത്. അതുപോലെ കോട്ടക്കുന്ന്, പാലാന്തളം, ഉമയഞ്ചാല പ്രദേശങ്ങളിലെല്ലാം കനത്ത നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. റോഡെല്ലാം വളരെ ബ്ലോക്കായി കിടക്കുകയാണ്, മരങ്ങളെല്ലാം വീണ്. അതുപോലെ വിവിധ വീടുകളുടെ മുകളിലേക്ക് കവുങ്ങ് അതുപോലെയുള്ള മരങ്ങൾ വീണ് വമ്പിച്ച നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതുപോലെ കച്ചവട സ്ഥാപനങ്ങളുടെ മുകളിലേക്ക് വാഴക്കൊണ്ടത്താണെങ്കിൽ തേക്ക് കടപുഴകി വീണ് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വില്ലേജ് അധികൃതരുടെയും അതുപോലെ തന്നെ കൃഷി അധികൃതരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ട നഷ്ടപരിഹാരം തീർച്ചയായും ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതിനുവേണ്ട അടിയന്തര സത്വരമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശക്തമായ കാറ്റിനെ തുടർന്ന് ചുണ്ട വയലായിൽ വാഴത്തോട്ടം നശിച്ചു. 150 വാഴകളാണ് ഇവിടെ നശിച്ചത്. മലയോരത്ത് മഴയ്ക്ക് ശക്തി കുറഞ്ഞെങ്കിലും വ്യാപക നാശം വിതച്ചാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി കാറ്റ് വീശുന്നത്. ന്യൂസ് ബ്യൂറോ പുളിങ്ങോം. ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെ എന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻകോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട, നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. ബാഗ് ബസാർ നിയർ ഹോട്ടൽ ടോപ് സ്റ്റാർ, ഓൾഡ് ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ്, പയ്യന്നൂർ. മൊബൈൽ 9895111161 and 9072702082. Bag Bazaar, Balaji Tower opposite Grand Tejas, New Bus Stand, Payyanur. 9946747570.